ഹലോ മുത്തുമണീസ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഫിഷിംഗ് വീഡിയോ ആട്ടോ. ഇക്കാക്ക് ഇന്ന് വർക്കില്ലാത്ത ദിവസമായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ അടുക്കളയുടെ അടുത്തുള്ള തോട്ടിൽ നിന്ന് കിട്ടിയ മീനാട്ടാ. ആദ്യം തന്നെ ദേ ഇതുപോലത്തെ ഒരു ബ്രാലിനാട്ടാ കിട്ടിയത്. അതൊക്കെ കഴിഞ്ഞ് ഇതിന് ഞാനെടുത്ത് ഫ്രിഡ്ജിലൊക്കെ വെച്ച് അകത്തൊക്കെ പോയി വന്നതിന് ശേഷം നോക്കിയപ്പോൾ ദേ രണ്ടാമത്തെ ബ്രാലും കിട്ടി. ഇക്കതേ ചൂണ്ടൊക്കെ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങി കുറേ കഷ്ടപ്പെട്ടിട്ടാട്ടോ അതൊക്കെ എടുത്തത്. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ അകത്ത് അയിനൂനായിട്ട് ചെന്നപ്പോൾ ഇക്ക വീണ്ടും എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ വന്ന് നോക്കിയപ്പോൾ ദേ അടുത്തൊരു ബ്രാലും കൂടി കിട്ടിയിട്ടതാ. ഇത് ഇന്ന് കിട്ടിയത് വെച്ച് ഏറ്റവും വലിയ ബ്രാലാട്ടാ ഞങ്ങൾക്ക് കിട്ടിയത്. ഭയങ്കര സന്തോഷമായി. ഇത് കുറേ ദിവസമായി ഇതിന് നോട്ടിട്ട് വെച്ചിരിക്കണേ. ഇന്നാണ് പക്ഷെ നമുക്ക് കിട്ടിയത്. അങ്ങനെ ദേ മീനുകളൊക്കെ പിടിച്ചു വന്നത് ഫൈനലായിട്ട് കേട്ടോ. ഇത്രയും മീനുകൾ നമുക്കിന്ന് കിട്ടി. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നാളെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ ബൈ ബൈ.